वेलकम टू माय चैनल मास्टर मैथमेटिक्स बाय शैलजी मोहनदास नामिवे डिस्क नेक्स्ट मंथ मे ग्रेजुएट लेवल पीएससी एग्जाम प्रीलिम्स वरा अब डेट 22 मे 22 एग्जाम अब हॉल टिकट डाउनलोड मे 7 मुद प्रोफाइल लिखा पीएससी नोटिफिकेशन वह अब अद्वे बट नमुक ग्रेजुएट लेवल कुछ मैथ्स नोकाम बेसल ओके पीएससी आदमे नाम एक्साम ऐसा उद्देशिक आदमे ना अप्लाई कुरे पढ़ी कहनेवरुम ओके एक्साम डेट अनौंस ना कूड़ा फोकस पढ़ी ओके अब सिलबस ऑलरेडी डाउनलोड सिलबस बेसो ना क्यों पढ़ी अल प्रत्येक जी के इंग्लिश मैथसुना जी के ईसी आईट वाई पढ़ी कुछ इंपॉर्टेंट आये नोक अल वाई पढ़ा पेटे पक्षे मे केस एल मैथ्स वाले ईसी ट्वेंटी मार्क्स मैथ्स वरुद जी के अल फ इंक्लूडडा अब फिजिक्स केमिस्ट्री बायोलॉजी वर्ल्ड हिस्ट्री इंडियन हिस्ट्री ज्योग्राफी वर्ल्ड ज्योग्राफी एल कूड़े इंक्लूड कंप्यूटर करंट अफेयर्स एवरीथिंग अब अल वास्ट पक्षे ऐटों कूड़ल मार्क स्कोर पेटर टॉपिक मैथ्स मैथ्स एंड मेंटल एबिलिटी पोर्शन अब नामे कुछ पढ़ी कुछ ट्रिक्स एंड टिप्स कूड़ी अगर पढ़ी कईसी मैथ्स स्कोर पेट पशे मैथ्स टफ आफ पशे वाले ईसी ओके अब नी चलो नमुक ग्राजुएट लेवल प्रिलिमिनरी एक्साम कुछ मैथ्स क्वेश्चनस डिस्कसो या टॉपिक वाइज प्रीवियस इयर क्वेश्चनस डिस्कसर टॉपिक अलग क्यों पर टॉपिक प्रीवियस इयर चोदा क्वेश्चनस डिस्कस अब मस्ट आ प्रीवियस पैटर्न नमेंदर क्वस्टन वह नमक अटेंड ओके പിന്നെ സിലബസിന്റെ കാര്യത്തിൽ സിലബസ് ആൽമോസ്റ്റ് ഇപ്പോ 10th ലെവൽ പ്രിലിമിനറി എക്സാം പ്ലസ് 2 ലെവൽ അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ ഇതെല്ലാം സിലബസ് ഏകദേശം ഒന്നാണ് പക്ഷേ ഡിഗ്രി ലെവൽ എക്സാം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലായിരിക്കും ക്വസ്റ്റ്യൻസ് നമ്മൾ 10th പ്ലസ് 2 എന്താണ് മലയാളത്തിലായിരിക്കും ക്വസ്റ്റ്യൻസ് പക്ഷേ ഡിഗ്രി ലെവൽ ആയതുകൊണ്ട് അത് ഇംഗ്ലീഷ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും അപ്പോൾ ക്വസ്റ്റ്യൻസ് എല്ലാം ഇംഗ്ലീഷിലായിരിക്കും പിന്നെ അതെന്നാണ് ആ സിലബസിൽ നിന്ന് ഒരു വ്യത്യാസമുള്ളത് നമ്മൾ ആ സിലബസ് 10th പ്ലസ് 2 പഠിച്ച സിലബസിൽ जी के पोर्शनल फिजिक्स केमिस्ट्री बायोलॉजी टॉपिक पक्षे डिग्री लेवल अब मेटर साइंस एंड टेक्नोलॉजी टॉपिक वच्चिरिक्कुन्नत आ साइंस एंड टेक्नोलॉजी सिलबस नोकी ह्यूमन बॉडी अब फिजिक्स रिलेटेड केमिस्ट्री रिलेटेड बायोलॉजी रिलेटेड कॉन्सेप्ट्स अल अब इतना तेज पढ़ना प्रत्येक मेन ह्यूमन बॉडी पढ़ना ओके अब मैथ्स सिलबस व्यतम पड़े नंबर्स एंड बेसिक ऑपरेशन फ्रैक्शन डेसिमल पर्सेंटेज प्रॉफिट एंड लॉस रेशियोस टाइम एंड डिस्टेंस टाइम एंड वर्क एवरेज लॉ ऑफ एक्सपोनेंट्स अब मेंशरेशन प्रोग्रेशन इत्र क्यों पर या चानल कुछ वीडियोस एसएससी बेसो पीएससी बेस कुछ वीडियोस एक्सक्लूसिवली प्रिलिम्स एक्साम बेस डिग्री लेवल प्रिलिम्स एक्साम बेस या इन मुदल स्टार्ट उद्देशिक ओके डेली वन वीडियो उ प्रत्येक श्रद्धि नि वीडियो कॉब्लम कनसा सब्सक्रैब ओके अब नहवीं हेलप मेथड मनसा चानल सब्सक्राइब ओके अब ना मेंटल एबिलिटी पार्ट्स सीरियस अब नंबर सीरियस अदर क्वेश्चन मस्ट आईटे अब फैमिली रिलेशन्स टाइम एंड एंगल्स क्लॉक कैलेंडर बेस्ड अगर कुरे इंपॉर्टेंट क्वेश्चन ना मेंटल एबिलिटी वरानु नमुक इतना प्रीवियस इयर एवस्टनस चोदी नमुकूम ओर टॉपिक बेसा या उदेश नि वीडियो कष्टा लाइक अब टॉपिक प्रॉब्लमस मनसा सब्सक्राइब ओके अब नमुक क्लासलोट कड़क ओके
അപ്പോൾ ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ടൈം ആൻഡ് ഡിസ്റ്റൻസ് ആണ്. ഓക്കെ, ഇതിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ട് നിങ്ങളുടെ ഡിഗ്രി ലെവൽ എക്സാമിന് ഉണ്ടാവും. അപ്പോൾ ടൈം ആൻഡ് ഡിസ്റ്റൻസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള അതിൻ്റെ കോൺസെപ്റ്റും അതുപോലെ തന്നെ അതിൽ നിന്ന് പ്രീവിയസ്ലി ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നു അതിൻ്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുവാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം നമുക്ക് നോക്കാം. അപ്പൊ ടൈം ആൻഡ് ഡിസ്റ്റൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ഫോർമുലാസ് പഠിക്കണം. അതായത് സ്പീഡ് എന്ന് പറയുമ്പോൾ, സോ സ്പീഡ് എന്ന് പറയുമ്പോൾ എന്താണ്? ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഡിസ്റ്റൻസ് ബൈ ടൈം. ഓക്കെ, അതായത് നമുക്ക് ഒരു വെഹിക്കിളിന്റെ സ്പീഡ് കണ്ടുപിടിക്കണമെങ്കിൽ ആ വെഹിക്കിൾ എത്ര ദൂരം ട്രാവൽ ചെയ്തു, ദാറ്റ് ഇസ് ദ ഡിസ്റ്റൻസ് എന്ന് പറയും. അതുപോലെ എത്ര ടൈം കൊണ്ട് അത് കവർ ചെയ്തു, അപ്പോൾ ആ ഡിസ്റ്റൻസും ടൈമും കൂടെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തോ സ്പീഡ് കിട്ടും. പിന്നെ അതിൽ മെയിൻ ആയിട്ട് ഈ ഒരു ഫോർമുല പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് വേണമെങ്കിലും കണ്ടുപിടിക്കാം. എന്താ വെച്ചാൽ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യാം? സോ ഡിസ്റ്റൻസ് ഈക്വൽ ടു എന്ത് ചെയ്യാം? സ്പീഡ് ഇൻടു ടൈം എന്ന് എഴുതാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ടൈം കണ്ടുപിടിക്കണേ എന്ത് ചെയ്യണം? ഡിസ്റ്റൻസ് ബൈ സ്പീഡ്. അപ്പൊ ഇതാണ് മൂന്ന് ഫോർമുല. പിന്നെ പ്രത്യേകം ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് 1 km/h, അതായത് നമ്മളെല്ലാം കാറിന്റെ വേഗതകൾ അല്ലെങ്കിൽ ഒരു വെഹിക്കിൾസിന്റെ വേഗതകൾ നമ്മളൊന്നിലെ km/h കാൽക്കുലേറ്റ് ചെയ്യാം. പക്ഷെ ഈ km/h നമുക്ക് m/s ചിലപ്പോൾ തന്നിരിക്കുന്ന ഡിസ്റ്റൻസ് മീറ്ററിലാണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ഡിസ്റ്റൻസ് കിലോമീറ്ററിലാണെങ്കിൽ ഓക്കെ km/h വെച്ച് ചെയ്യാം. മേ ബി ഡിസ്റ്റൻസ് മീറ്ററിലാണ് തന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ ഈ km/h m/s മാറ്റണം. അപ്പൊ അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 1 km/h എന്ന് വെച്ച് കഴിഞ്ഞാൽ 5/18 m/s ആണ്. 1 km/h എന്ന് വെച്ച് കഴിഞ്ഞാൽ 5/18 m/s ആണ്. അതേപോലെ തന്നെ തിരിച്ച് m/s ആണ് തന്നിരിക്കുന്നതെങ്കിൽ അതിനെ km/h ആക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നേരെ ഓപ്പോസിറ്റ്. അപ്പൊ ഒന്ന് പഠിച്ചാൽ മതി. എന്താണ്? 1 m/s ഈക്വൽ ടു 18/5 km/h. അപ്പൊ നിങ്ങൾ രണ്ടും പഠിക്കേണ്ട കൺഫ്യൂഷൻ. km/h മീറ്ററിലാക്കാൻ 5/18 m/s ആണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഇതാണ് ബേസിക്കലി ഡിസ്റ്റൻസ് ടൈം പോർഷൻസിൽ ബേസിക് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ. ഇനി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് എന്തൊക്കെ കോൺസെപ്റ്റ്സ് ആണ് നമുക്ക് പഠിക്കേണ്ടത് നോക്കാം. ഓക്കെ, അപ്പൊ അതിനു മുന്നേ തന്നെ നമ്മൾ ഈ km/h എങ്ങനെ m/s ആക്കാൻ നോക്കാം. ഇപ്പൊ ഒരു വെഹിക്കിളിന്റെ സ്പീഡ് തന്നിട്ടുണ്ട് 36 km/h ആണെന്ന് വെച്ചോളൂ. ഇതിനെങ്ങനെ m/s ആക്കുന്ന വെച്ചാൽ ഈ തന്നിരിക്കുന്ന km/h എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ അതെന്താവും? m/s ആണ്. സോ 36 km/h ഇൻറ്റു എന്താണ്? 5/18 m/s. അപ്പൊ എത്ര കിട്ടി? 1 ടൈമും 2 ടൈം. സോ 2 × 5 = 10 m/s. ഓക്കെ, അപ്പോ 36 km/h ആണ് തന്നിരിക്കുന്നതെങ്കിൽ അതിനെ m/s ആക്കാൻ എന്ത് ചെയ്യണം? 5/18 കൊണ്ട് അതിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പൊ 2 × 5 എന്താ? 10 m/s ആയിരിക്കും. ഓക്കെ, ഞാൻ ഈ മൾട്ടിപ്ലിക്കേഷൻ ട്രിക്സ് അതുപോലെ തന്നെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫോർമുലാസ് എല്ലാം ഷോർട്സിന്റെ രൂപത്തിൽ ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ പ്ലേലിസ്റ്റിൽ പോയാൽ കാണാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ അടുത്തൊരു ക്വസ്റ്റ്യനിൽ സ്പീഡ് 18 km/h എന്നുള്ളത്, സ്പീഡ് 18 km/h ആണ്. അപ്പൊ ഈ 18 km/h എങ്ങനെ m/s ആക്കാം? എന്ത് ചെയ്യണം? ഈ km/h ഇൻറ്റു 5/18 ചെയ്യുക. സോ 18 × 18 കട്ടായി 5 m/s. അപ്പൊ ഇതാണ് കിലോമീറ്ററിന് m/s മാറ്റാനുള്ള ഫോർമുല. അതുപോലെ തന്നെ തിരിച്ച് m/s ആണ് തരുന്നതെങ്കിൽ അപ്പൊ നമ്മൾ എങ്ങനെയാ ചെയ്യാം? ഇപ്പൊ 25 m/s എന്നാണ്. ഈ 25 m/s നമ്മൾക്ക് km/h. അപ്പൊ എന്താ ചെയ്യാ? 25 × എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 18/5 കൊണ്ട്. സോ 18/5, അതായത് m/s km/h 18/5. സോ 5 ഉം 5 ഉം കട്ട് ചെയ്തു. സോ 5 × 18 = 90 km/h. എന്തിനാണ് ഈ m/h കിലോമീറ്റർ പെർ അവറും m/h ആക്കാൻ
പറഞ്ഞേന്ന് വെച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടി മുന്നേ നിങ്ങൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ 50 മീറ്റർ പെർ സെക്കൻഡ് തന്നിട്ടുണ്ടെങ്കിൽ ഈ 50 മീറ്റർ പെർ സെക്കൻഡ് ഇനി കിലോമീറ്റർ പെർ അവർ ആക്കാൻ എന്ത് ചെയ്യണം? സോ 50 × എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? ഇവിടെ എന്താണ്, 18/5. സോ 18/5, അപ്പൊ എന്താ 5 ഉം 15 ഉം ക്യാൻസൽ ആയിട്ട് എന്താ 10 ആകും. സോ 10 × 18 എന്താണ്, 180 കിലോമീറ്റർ പെർ അവർ. അപ്പൊ ഇതാണ് മീറ്റർ പെർ സെക്കൻഡിന് കിലോമീറ്റർ പെർ അവർ ആക്കാനും കിലോമീറ്റർ പെർ അവറിന് മീറ്റർ പെർ സെക്കൻഡ് ആക്കാനുള്ള ഫോർമുല. ഓക്കെ, ഇനി നമുക്ക് ഇതാണ് ബേസിക്കലി പഠിക്കേണ്ട കാര്യം. ഇനി നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വന്നിട്ട് അതിന്നിട്ട് എങ്ങനെ ആൻസർ കണ്ടുപിടിക്കാം, ആ ക്വസ്റ്റ്യൻസിൽ തന്നെ ഞാൻ എങ്ങനെ സിമ്പിൾ ആയിട്ട് കണ്ടുപിടിക്കാം എന്നുള്ള മെത്തേഡ് കൂടെ പറഞ്ഞിരിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, അതുപോലെ തന്നെ ഒരു 2 ഇമ്പോർട്ടൻറ്റ് കോൺസെപ്റ്റ് കൂടി ഉണ്ട്, അതുകൂടെ പറയാം. അതായത് ഇഫ് എ പേഴ്സൺ ട്രാവൽസ് S1 km/h ആൻഡ് റിട്ടേൺസ് S2 km/h, അതായത് ഒരാള് ആദ്യം ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിൽ ഒരു ഡിസ്റ്റൻസ് S1 km/h ട്രാവൽ ചെയ്തു, അതുപോലെ തന്നെ ആ പോയിന്റിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് S2 km/h ട്രാവൽ ചെയ്തു. എ പേഴ്സൺ ട്രാവൽസ് S1 km/h ആൻഡ് റിട്ടേൺസ് S2 km/h. അതായത് ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻസ്, അതുകൊണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം 10th ഉം +2 ലെവലും മലയാളത്തിലായിരുന്നു, അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ ഇംഗ്ലീഷിലായതുകൊണ്ട് ക്വസ്റ്റ്യൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഒരാള് ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റ് വരെ ഒരു സ്പീഡില്, അതായത് ഇവിടെ 50 or 60 എന്തോ ആവട്ടെ, സോ 50 km/h അങ്ങോട്ട് പോയി, തിരിച്ച് ഇങ്ങോട്ട് 70 km/h വന്നു. അങ്ങനെയാണെങ്കിൽ അയാളുടെ ആവറേജ് സ്പീഡ്, അതായത് ആവറേജ് സ്പീഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവറേജ് സ്പീഡ് ഓഫ് ദാറ്റ് പേഴ്സൺ ഈസ് ഈക്വൽ ടു, എങ്ങനെയാ കണ്ടുപിടിക്കാം, അതായത് 2S1S2 by S1+S2, അതായത് 2 × speed 1 × speed 2 / S1+S2. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം, അതായത് ഒരാള് ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റിലേക്ക് ആദ്യത്തെ സ്പീഡ് S1 പോയി, പക്ഷെ തിരിച്ചു വരുന്ന സമയത്ത് ആ സ്പീഡ് ഒന്നിലെ കൂട്ടാം അല്ലെങ്കിൽ കുറയ്ക്കാം, അത് S2 ആയിട്ട് എടുത്തു. അങ്ങനെയാണെങ്കിൽ അവരെ ടോട്ടൽ ആവറേജ് സ്പീഡ് എത്രയാണ്, അയാൾ ട്രാവൽ ചെയ്ത ആവറേജ് സ്പീഡ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ ചെയ്യാം, 2 × S1 S2 by S1+S2, ഇതാണ് ഈ ഫോർമുല. അപ്പൊ ഇതും കൂടെ പഠിക്കണം, S1 × S1 S2 by S1+S2, ദിസ് ഇസ് ദ ആവറേജ് സ്പീഡ്. ഓക്കെ ഓക്കെ, പിന്നെ നമ്മുടെ ട്രെയിനിന്റെ കേസിലുള്ള പ്രോബ്ലംസ് മസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതായത് ഒരു ട്രെയിന് 720 km/h ട്രാവൽ ചെയ്യുന്നു, അതായത് ഒരു ട്രെയിനിന്റെ സ്പീഡ് എന്ന് പറയുന്നത് 720 km/h ആണ്. അപ്പൊ നമ്മൾ ഓൾറെഡി നമുക്ക് കണ്ടുപിടിക്കാൻ, സ്പീഡ് കണ്ടുപിടിക്കാൻ ഡിസ്റ്റൻസ് ബൈ ടൈം ആണ്. അപ്പൊ ഈ ട്രെയിനിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഒരു ട്രെയിന് ഇത്ര സ്പീഡിൽ ട്രാവൽ ചെയ്യുന്നു, അപ്പൊ അവിടെ ഒരു ഒരു പോസ്റ്റോ ഒരു മാനോ എന്തെങ്കിലും ഒന്ന് അവിടെ ഉണ്ടെങ്കിൽ, ആ പ്ലാറ്റ്ഫോമിൽ ഉണ്ടെങ്കിൽ, അത് കടന്നു പോകാനുള്ള ടൈം എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അത് ട്രെയിനൊരു ലെങ്ത് ഉണ്ടാവുമല്ലോ, സോ ലെങ്ത് എല്ല, അപ്പൊ ഇവിടെ ഡിസ്റ്റൻസിന് പകരം എന്താ എടുക്കേണ്ടത്, ലെങ്ത് ആണ്. സോ ലെങ്ത് ബൈ ഇവിടെ എന്താണ് സ്പീഡ്, ട്രെയിനിന്റെ സ്പീഡ്, അതാണ് എന്ത് ടൈം. ഓക്കെ, അപ്പോ ഒരു ട്രെയിന് ഒരു നിശ്ചിത സ്പീഡിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു മാനിനെ കടക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തി അവിടെ നിൽക്കേണ്ട അതിനെ കടന്നു പോകാനോ അല്ലെങ്കിൽ അവിടെ ഒരു പോസ്റ്റ് ഉണ്ട് അത് കടന്നു പോകാനുള്ള ടൈം എത്രയാണ്, ടൈം ടേക്കൺ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രെയിനിന്റെ ലെങ്ത് ബൈ ട്രെയിനിന്റെ സ്പീഡാണ്. ഇതാണ് സിമ്പിൾ സ്റ്റെപ്പ്. ദെൻ അതേസമയം ഇതേ ട്രെയിന് അവിടെ ഒരു പ്ലാറ്റ്ഫോം കടന്നു പോകാൻ, അതായത് പ്ലാറ്റ്ഫോം കടന്നു പോകാനുള്ള ലെങ്ത്തോ അല്ലെങ്കിൽ അവിടെ ഒരു മൈതാനം ഉണ്ട് ആ മൈതാനം കടന്നു പോകാനുള്ള ടൈം എത്രയാ ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ട്രെയിനിന്റെ ലെങ്ത് ഉണ്ടാവും L1 എന്നുള്ളത്. ഓക്കെ, അതേസമയം പ്ലാറ്റ്ഫോമിന്റെ ലെങ്ത് ഉണ്ടാവുമല്ലോ L2 എന്നുള്ളത് അല്ലേ. സോ അപ്പൊ അങ്ങനെ ഈ ട്രെയിന് ഈ പ്ലാറ്റ്ഫോം കടന്നു പോകാനുള്ള ടോട്ടൽ ടൈം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് ലെങ്ത്തും കൂടെ ആഡ് ചെയ്തിട്ട് അതിന്റെ സ്പീഡ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, അതായത് രണ്ട് ലെങ്ത്, അതായത് ട്രെയിനിന്റെ ലെങ്ത്തും അതുപോലെ തന്നെ അവിടെയുള്ള പ്ലാറ്റ്ഫോമിന്റെ ലെങ്ത്തും കൂടെ ആഡ് ചെയ്തിട്ട് ട്രെയിനിന്റെ സ്പീഡ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ടൈം കിട്ടും. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഫോർമുലയാണ് പിന്നെ പഠിക്കാനുള്ളത്.
ഫോർമുലകളെ പഠിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ കിട്ടണമെന്നില്ല. ക്വസ്റ്റ്യൻസ് വായിച്ചാൽ വർക്ക്ഔട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ചെയ്യാൻ ഈസി ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാം. ഓക്കെ, അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് സിമ്പിൾ ആയിട്ട് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നോക്കാം. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീണ്ടും വീഡിയോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടുക മസ്റ്റ് ആയിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. The speed of a car is 54 km per hour. What is the speed in meter per second? അതായത് ഇപ്പൊ ഞാൻ എന്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾ പ്ലസ് ടു വരെയുള്ള എക്സാം എല്ലാം മലയാളത്തിലാണ് എഴുതിയിരിക്കുക, അപ്പൊ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്പേഴ്സ് മാത്രം തന്നാൽ മതി, പക്ഷെ ഇംഗ്ലീഷിലാവുമ്പോൾ അത് കുറച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് കൂടെ എഴുതി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ഒരു കാറിന്റെ സ്പീഡ് വന്നിട്ട് എത്രയാണ്? 54 km/h. അതായത് സ്പീഡ് 54 km/h എന്ന് പറഞ്ഞിട്ട് കിലോമീറ്റർ പെർ അവറിലുള്ള സ്പീഡ് ആണ് ചോദിച്ചിരിക്കുന്നത്. വാട്ട് ഈസ് ദ സ്പീഡ് ഓഫ് മീറ്റർ പെർ സെക്കൻഡ്? സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ സ്പീഡ് എങ്ങനെ മീറ്റർ പെർ സെക്കൻഡിലാക്കാം? ഞാൻ ഇവിടെ കുറച്ച് ഫോർമുലാസ് എഴുതി വെച്ചിട്ടുണ്ട്, എന്തിനാ വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ക്വിക്ക് ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കണേ എന്ത് ചെയ്യണം? 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ വളരെ ഈസിയാണ്. നമുക്ക് അപ്പൊ എന്ത് ചെയ്യണം? 54 × 5/18. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ഈ 54 ഉം 18 ഉം എത്ര ടൈം പോകും നോക്കുക. സോ ഇത് 1 ടൈം, ഇത് 3 ടൈം. അപ്പൊ എത്ര? 3 × 5 3 × 5 = 15 m/s. ഇത് വളരെ സിമ്പിൾ ആണ്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കുള്ളൂ. എ ട്രെയിൻ റൺസ് അറ്റ് 45 km/h. ഹൗ ഫാർ ഡസ് ഇറ്റ് ഗോ ഇൻ 6 സെക്കൻഡ്? അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ പറഞ്ഞു, വേഗം 45 ഉം 6 ഉം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു ആൻസർ കിട്ടി എന്ന് പറയും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടുത്തെ യൂണിറ്റ്സ് രണ്ടും മസ്റ്റ് ആയിട്ട് നോക്കണം. ഏതൊരു ടൈം ആൻഡ് ഡിസ്റ്റൻസ് ക്വസ്റ്റ്യൻസ് തന്നാലും അതിന്റെ രണ്ടിന്റെ യൂണിറ്റ്സ് നോക്കണം. ഇവിടെ നോക്കൂ, 1 km/h, 1 എത്ര സെക്കൻഡ്സിലാണ് തന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്ന ഹൗ ഫാർ ഡസ് ഇറ്റ് ഗോ, എത്ര ദൂരം? ഹൗ ഫാർ എന്ന് വെച്ചാൽ എത്ര ദൂരം അത് സഞ്ചരിച്ചിട്ടുണ്ട് എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ട്രെയിനിന്റെ സ്പീഡ് എന്താണ്? സ്പീഡ് ഓഫ് ദ ട്രെയിൻ എത്രയാണ്? 45 ആണ് തന്നിരിക്കുന്നത് km/h. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഈ km/h എന്ത് ചെയ്യണം? മീറ്റർ പെർ സെക്കൻഡ് ആക്കണം. സോ കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആക്കണം 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. സോ 45 × 5/18. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം? അപ്പൊ ഇതിന് അത്രയും ഇത് നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ കാൽക്കുലേറ്റ് ചെയ്യണ്ട, ഇൻറ്റു മീറ്റർ പെർ സെക്കൻഡ് എഴുതാം. ഓക്കെ, ഇത് നമുക്ക് അവിടെ ഡിസ്റ്റൻസ് ആണ്. ഹൗ ഫാർ ചോദിച്ചിരുന്നത് ഡിസ്റ്റൻസ് ആണ്. സോ ഡിസ്റ്റൻസ് ആണ് ഡി ഈക്വൽ ടു എന്താണ്? ഡിസ്റ്റൻസ് ഈസ് ഈക്വൽ ടു സ്പീഡ് ഇൻറ്റു ടൈം അല്ലേ. സോ ഇവിടുത്തെ ടൈം എത്രയാണ്? നിങ്ങൾ 6 സെക്കൻഡ് ആണ് അല്ലെ. ടൈം എത്രയാണ്? 6 സെക്കൻഡ് ആണ്. അപ്പൊ ഇത് മീറ്റർ പെർ സെക്കൻഡിലാക്കി. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ എന്ത് ചെയ്യാൻ മതി? മൾട്ടിപ്ലൈ ചെയ്താൽ മതി. സോ സ്പീഡ് എത്രയാണ്? 45 × 5/18 × 6. ഞാൻ ഇത് വേണമെങ്കിൽ ഒറ്റ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് ചെയ്തുതരാം, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിനെ ഇനിയാണ് നമ്മൾ ക്യാൻസൽ ചെയ്ത് പോകുന്നത്. സോ ഇവിടെ 1 ടൈം, ഇവിടെ 3 ടൈം. ഈ 3 45 എത്ര? 1 × 5. സോ ആൻസർ 15 × 5 എത്രയാണ്? 75 എന്താണ് മീറ്റർ പെർ. അപ്പൊ ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 2017 ക്വസ്റ്റ്യൻ ആണ്. അതായത് ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ അതായത് കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആണ്. കാരണം പ്ലസ് ടു വരെ മലയാളത്തിലെ ക്വസ്റ്റ്യൻസ്. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് മനസ്സിലാക്കണം. അപ്പൊ നമുക്കിത് നോക്കാം. ഇത് ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഏത് മെത്തേഡാണ്? നമ്മുടെ ഈ ലാസ്റ്റ് മെത്തേഡ്, അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെത്തേഡാണ്. നമുക്ക് നോക്കാം അത് എങ്ങനെ ചെയ്യണം. ഓക്കെ, അതായത് എ ട്രെയിൻ ഈസ് 220 m ലോങ് റണ്ണിങ് അറ്റ് 30 km/h. ഹൗ ലോങ് ഇറ്റ് വിൽ ടേക്ക് ടു ക്രോസ് എ ബ്രിഡ്ജ് 80 m ലോങ്? അപ്പൊ തന്നിരിക്കുന്ന ഇവിടെ ട്രെയിൻ ഉണ്ട്, ട്രെയിനിന്റെ ലെങ്ത് വന്നിട്ടുണ്ട്. ആ ലെങ്ത് എന്ന് പറയുന്ന L1 ആയിട്ട് എടുത്തു. 220 m ആണ് തന്നിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് അറ്റ് ദ സ്പീഡ് ആണ്. ട്രെയിനിന്റെ സ്പീഡ് എത്രയാണ്? 30 km/h. അതുപോലെ തന്നെ ഹൗ ലോങ് ഇറ്റ് വിൽ ടേക്ക് ടു ക്രോസ് എ ബ്രിഡ്ജ്. ആ ട്രെയിന് ഒരു ബ്രിഡ്ജ് ക്രോസ്, ആ ബ്രിഡ്ജിന്റെ ലെങ്ത് അത്ര 80 m ഉള്ള ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ എത്ര സമയം എടുക്കും എന്നാണ് ക്വസ്റ്റ്യൻ. അതായത് അപ്പൊ ട്രെയിൻ
ബ്രിഡ്ജിന്റെ ലെങ്ത് L2 ആയിട്ട് എടുക്കാം. അപ്പൊ എത്രയാണ്? 18 മീറ്റർ ആണ്. അപ്പൊ ഈ തന്നിരിക്കുന്നതിൽ വെച്ചിട്ട് ട്രെയിനിന്റെ ലെങ്ത് മീറ്ററിലാണ്, എന്താണ് ബ്രിഡ്ജിന്റെ ലെങ്ത് മീറ്ററിലാണ്. നമ്മൾ പെട്ടെന്ന് ഈ ക്വസ്റ്റ്യൻ കണ്ട ഉടനെ വേഗം ഈ ഫോർമുല വെച്ച് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം മീറ്റർ പെർ സെക്കൻഡിലൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാം. പക്ഷെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഇതിന്റെ യൂണിറ്റ്സ് ഏതൊക്കെയാണ്. അപ്പൊ 2 എണ്ണം മീറ്ററിലും 1 കിലോമീറ്റർ പെർ അവറിലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഈ കിലോമീറ്റർ പെർ അവറിന് മീറ്റർ പെർ സെക്കൻഡിലേക്ക് ആക്കുക. ഓക്കെ, അത് ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു ട്രെയിനിന്റെ ലെങ്ത് 220 മീറ്റർ ആണ്, അത് 30 കിലോമീറ്റർ പെർ അവറിൽ പോകുന്നുണ്ട്. അത് ഒരു ബ്രിഡ്ജ്, 80 മീറ്റർ ഉള്ള ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ എടുക്കുന്ന സമയമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ നോക്കാം. ആദ്യം 30 കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡിലാക്കാം. സോ 30 കിലോമീറ്റർ പെർ അവർ ഈക്വൽ ടു 30 × കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡാക്കാൻ 5/18 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. സോ 5/18. അപ്പൊ നമുക്കിത് വേണമെങ്കിൽ നമുക്ക് ക്യാൻസൽ ചെയ്തിട്ട് എഴുതാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെക്കാം. അപ്പൊ നമുക്കിത് ക്യാൻസൽ ചെയ്യാണെങ്കിൽ ഇവിടെ നിന്ന് 15 കിട്ടും, ഇവിടെ 9 കിട്ടും, 9 3 times പോവും, ഇവിടെ 5 കിട്ടും. സോ 25/3 മീറ്റർ പെർ സെക്കൻഡ്. ഇനി ഇത് പോവില്ല. സോ സ്പീഡ് എന്താണ് നമുക്ക് കിട്ടിയത്? ഇത് മീറ്റർ പെർ സെക്കൻഡിൽ കിട്ടി. ഇനി നമുക്ക് എന്താണ് ടൈം ആണ് കണ്ടുപിടിക്കുക. ടൈം എന്ന് പറഞ്ഞാൽ എന്താ ഫോർമുല? ടൈം ഈക്വൽ ടു L1 + L2 / S. ഇവിടെ L1 എന്ന് പറയുന്ന ട്രെയിനിന്റെ ലെങ്ത്, L2 എന്ന് പറയുന്ന ലെങ്ത് ഓഫ് ദ ബ്രിഡ്ജ്, ഇവിടെ സ്പീഡ് ഓഫ് ദ ട്രെയിൻ. സോ ഇവിടെ L1 എത്രയാണ്? 220 + 80/S, സ്പീഡ് 25/3. ഓക്കെ, ഇവിടെ 220 80 കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് 300/25/3. ഇങ്ങനെ കിട്ടുന്ന സമയത്ത് എന്താണ്? ഇതൊരു ഡിവിഷൻ ബൈ ഫ്രാക്ഷൻ. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. സോ 300 × 3/25. ഓക്കെ, അപ്പൊ ഈ 25 300 എത്ര ടൈം പോകും? സോ 25 300 ടൈം പോകും. ഓക്കെ, സോ 12 × 3 എത്രയാണ്? സോ 36. ഇത് മീറ്റർ പെർ സെക്കൻഡിലാണ്, അതുകൊണ്ട് എന്തായിരിക്കും? സെക്കൻഡ്സ്. അപ്പൊ 36 seconds എടുക്കും. 220 മീറ്റർ ലെങ്ത് ഉള്ള ഒരു ട്രെയിൻ 30 കിലോമീറ്റർ പെർ അവറിൽ പോയി 80 മീറ്റർ ഉള്ള ഒരു ബ്രിഡ്ജ് പാസ് ചെയ്യാൻ എത്ര സെക്കൻഡ് ആണ്? 36 seconds ആണ്. ഓക്കെ, ഇത് 2017 ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതെന്റെ ഫസ്റ്റ് വീഡിയോ ആണ്, PSA ബേസ് ചെയ്തുകൊണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും കൂടുതലായിട്ട് വീഡിയോസ് വേണമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കണ്ടിന്യൂഷൻ ഓഫ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഓഫ് ടൈം ആൻഡ് ഡിസ്റ്റൻസ് ആണ്. ഓക്കെ, സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. സീ യു സൂൺ ഓൺ മൈ നെക്സ്റ്റ് വീഡിയോ. ടിൽ ദെൻ, ബൈ.